പെണ്ണായി പിറന്നാൽ എന്തൊക്കെ ദുരന്ത മുഖങ്ങളാണ് അവർ നേരിടേണ്ടതായിട്ട് വരുന്നത്. ലോകത്ത് 200 മില്യൺ സ്ത്രീകൾ, പെൺമക്കൾ ചേലാകർമ്മത്തിന് ഇരയാകുന്നു. ചിലരെങ്കിലും അത് കാരണം ഈ ലോകം വിട്ട് കടന്നു പോകുന്നു എന്ന് കണക്ക്. ഒരുപക്ഷെ സാക്ഷര സുന്ദര കേരളത്തിൽ ഇതിൻ്റെ വകഭേദങ്ങൾ കാണാം. അരുതെന്നും ചെയ്യെന്നും, നീയൊരു പെണ്ണാണെന്നും, നിന്നെക്കൊണ്ടത് കഴിയത്തില്ലെന്നും, നീയൊരു വീട്ടിൽ പോകേണ്ടവളാണെന്നും പുരുഷാധിപത്യം വാശി പിടിക്കുമ്പോൾ ഈ കവിത അതിനൊരു പരിഹാരമാകട്ടെ. സമർപ്പിക്കുന്നു പെണ്ണ്. എത്രയോ ഭീകരം ചേലാകർമ്മം, എത്രയോ നീചം ചേലാകർമ്മം, എത്രയോ ദുരിതമീ ചേലാകർമ്മം, എന്നുടെ നിന്നുടെ വീട്ടിലുണ്ടീ കർമ്മം. സാക്ഷര സുന്ദര കേരളമാണെന്ന അഭിമാനമുകുളത്തിലുണ്ടീ കർമ്മം. സാക്ഷര സുന്ദര കേരളമാണെന്ന അഭിമാനമുകുളത്തിലുണ്ടീ കർമ്മം. വേരോടെ പിഴുതെറിഞ്ഞിടുവാൻ പറ്റാതെ മതഭ്രാന്തിൽ മുങ്ങി കിടക്കുന്നു ഈ കർമ്മം. വേരോടെ പിഴുതെറിഞ്ഞിടുവാൻ പറ്റാതെ മതഭ്രാന്തിൽ മുങ്ങി കിടക്കുന്നു ഈ കർമ്മം. വൈറസിൻ വകഭേദങ്ങൾ പോലെ വകഭേദം കാട്ടുന്നു ഈ ധരയിൽ ഈ കർമ്മം. വൈറസിൻ വകഭേദങ്ങൾ പോലെ വകഭേദം കാട്ടുന്നു ഈ ധരയിൽ ഈ കർമ്മം. സോദരാ നീ എന്തിനത്ഭുതം കൂറുന്നു, തിരിഞ്ഞൊന്നു നോക്കു നീ ലജ്ജിച്ചു പോകും. സോദരാ നീ എന്തിനത്ഭുതം കൂറുന്നു, തിരിഞ്ഞൊന്നു നോക്കു നീ ലജ്ജിച്ചു പോകും. അരുതെന്നും ചെയ്യെന്നും പെണ്ണെന്നും പറയുമ്പോൾ കർത്താവായി മാറുന്നു ഈ കർമ്മത്തിന്മേൽ നീ. അരുതെന്നും ചെയ്യെന്നും പെണ്ണെന്നും പറയുമ്പോൾ കർത്താവായി മാറുന്നു ഈ കർമ്മത്തിന്മേൽ നീ. ഞാനൊരു ആണാണ്, നീയൊരു പെണ്ണാണ്, ദൈവത്തിന് മുൻപിൽ നാം രണ്ടും ഒന്നാണ്. ഞാനൊരു ആണാണ്, നീയൊരു പെണ്ണാണ്, ദൈവത്തിന് മുൻപിൽ നാം രണ്ടും ഒന്നാണ്. ദൈവത്തിന് മുൻപിൽ നാം രണ്ടും ഒന്നാണ്.